കെ സുരേന്ദ്രനെ പ്രതിരോധിക്കേണ്ടി വരുന്നതിൽ കേന്ദ്ര നേതൃത്വത്തെ അതൃപ്തി അറിയിച്ച് മുരളീധര വിരുദ്ധ വിഭാഗം. കെ സുരേന്ദ്രന്റെ വീഴ്ചകൾക്ക് തെളിവുകൾ ഉണ്ടായിട്ടും പ്രതിരോധിക്കേണ്ടി വരുന്നു. സുരേന്ദ്രനെ അല്ല പാർട്ടിയെയാണ് പ്രതിരോധിക്കുന്നത്. സുരേന്ദ്രനെതിരെ നടപടി ഉറപ്പാക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. ലക്ഷക്കണക്കിന് പ്രവർത്തകർ നടത്തിയ സംഘടനാ പ്രവർത്തനം കെ സുരേന്ദ്രൻ പാഴാക്കിയതായി മുരളീധര വിരുദ്ധ വിഭാഗം ആരോപണം ഉന്നയിക്കുന്നു, ആക്ഷേപം ഉന്നയിക്കുന്നു. ആർ രാധാകൃഷ്ണൻ ഞങ്ങളുടെ പ്രതിനിധി ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായുണ്ട്. ആർ കെ, കെ സുരേന്ദ്രനെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ പരിശോധിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? കെ സുരേന്ദ്രനെതിരായി മുരളീധര വിരുദ്ധ വിഭാഗം ഏത് തരത്തിലാണ് പരാതികളുമായി കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചിരിക്കുന്നത്? എന്താണ് അതിൻ്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ? ഗോപി, ഈ കെ സുരേന്ദ്രനെതിരെ ആരോപണം ഉയർന്ന ഘട്ടത്തിൽ കേന്ദ്ര നേതൃത്വം എല്ലാ നേതാക്കളോടും ആവശ്യപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ മുരളീധര വിരുദ്ധ വിഭാഗത്തോട് ആവശ്യപ്പെട്ടിരുന്നത്, ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഭിന്നസ്വരം ഉണ്ടാകരുതും, എല്ലാവരുടെയും അഭിപ്രായം കേന്ദ്ര നേതൃത്വം കേൾക്കും, അതിനുശേഷം ഉചിതമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുമെന്നാണ് കേന്ദ്ര നേതൃത്വം അറിയിച്ചിരുന്നത്. ഇതിന് തുടർച്ച എന്ന രീതിയിൽ എല്ലാ നേതാക്കളുടെയും അഭിപ്രായം കേൾക്കാനായി കേന്ദ്ര നേതൃത്വം തുടങ്ങിയിരിക്കുന്നു. ഇന്ന് നിരവധി നേതാക്കളുടെ, പ്രധാനപ്പെട്ട നേതാക്കളുടെ, പ്രത്യേകിച്ച് മുരളീധര വിരുദ്ധ വിഭാഗത്തിൻ്റെ നേതാക്കൾ എന്നറിയപ്പെടുന്ന ആളുകളുടെ അഭിപ്രായങ്ങളാണ് തേടിയിട്ടുള്ളത്. ഈ അഭിപ്രായം അനുസരിച്ച് എല്ലാവരും പാർട്ടിയുടെ നിർദ്ദേശം ശിരസ വഹിക്കുന്നു എന്നതൊഴിച്ചാൽ കെ സുരേന്ദ്രനെ പ്രതിരോധിക്കേണ്ടി വരുന്നതിൽ തങ്ങൾക്ക് വലിയ വ്യസനമുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുതിർന്ന നേതാക്കൾ, ഒരുപക്ഷെ രണ്ട് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി വഹിച്ച ഒന്നിലധികം നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ വിധത്തിൽ പാർട്ടിക്ക് കെ സുരേന്ദ്രനെ പ്രതിരോധിക്കേണ്ടി വരുന്നതിൽ വലിയ വിഷമമുണ്ട് തങ്ങൾക്ക് എന്നാണ് അവർ പറയുന്നത്. തെളിവുകൾ ഉണ്ടായിട്ടും സുരേന്ദ്രനെതിരെ ഉള്ള നടപടികൾ ഉണ്ടാകുന്നില്ല, നടപടികൾ ഉറപ്പാക്കണം അദ്ദേഹത്തിനെതിരെ. ബംഗാരു ലക്ഷ്മണന് എതിരെ പോലും നടപടി എടുത്ത പാർട്ടിയാണ്. ആ ഒരു പാരമ്പര്യം സുരേന്ദ്രന്റെ കാര്യത്തിൽ മാത്രം വഴിമാറരുതും. ഇത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ എല്ലാ ആളുകളും, പ്രത്യേകിച്ച് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെയുള്ള പ്രവർത്തന രീതിയെ വിമർശിച്ചതാണ്. കെ സുരേന്ദ്രൻ ഒരു തന്നിഷ്ടക്കാരനെ പോലെ പ്രവർത്തിച്ചു എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഈ മുരളീധര വിരുദ്ധ വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. കേന്ദ്ര നേതൃത്വം ഇപ്പോഴും നേതാക്കളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ സമാഹരിച്ചു വരികയാണ്. RSS നേതൃത്വത്തിലെ ചില നേതാക്കളുമായിട്ടും സംസാരിച്ചിരുന്നു. ഇതനുസരിച്ച് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷേധം ഈ ധർമ്മരാജൻ RSS പ്രവർത്തകനാണ് എന്ന് വരുത്താൻ ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് ഈ കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നതാണ്. ഇത് RSSനെ പ്രതിക്കൂട്ടിലാക്കുക, അല്ലെങ്കിൽ RSSനെ കൂടി പ്രതിരോധത്തിലാക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ആർ രാധാകൃഷ്ണൻ ഞങ്ങളുടെ പ്രതിനിധിയാണ് വിശദാംശങ്ങൾ നൽകിയത്. മുരളീധര വിരുദ്ധ വിഭാഗം കെ സുരേന്ദ്രനെ ന്യായീകരിക്കേണ്ടി വരുന്നതിലെ അതൃപ്തി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു. ഇതാണ് ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് നൽകുന്ന വിവരം.